നമസ്കാരം. ഫ്യൂച്ചർ ഇലക്ട്രിക്കൽ പ്ലംബിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക്സ് വയറിങ്ങുകളെ കുറിച്ചാണ്. വയറിങ്ങുകൾ BIS അഥവാ ബ്യൂറോ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പ്രകാരം വയറിങ്ങുകളെ തരംതിരിക്കുന്നുണ്ട്. അവ ഏതെങ്കിലും ആദ്യം പരിചയപ്പെടുത്താം. 1 ക്ലീറ്റ് വയറിംഗ്, 2 ടഫ് റബ്ബർ ഷീറ്റ് വയറിംഗ്, മെറ്റൽ ഷീറ്റ് വയറിംഗ്, വുഡൻ കേസ് കേപ്പിംഗ് വയറിംഗ്. കോണ്ടിഗ്യൂട്ടി വയറിങ്ങിൽ സർഫേസ്, കൺസീൽഡ്, നോൺ മെറ്റാലിക് എന്നിവയാണ്. ഇതിൽ വയറിങ്ങുകൾ കുറിച്ചാണ്, കൺസീൽഡ് വയറിങ്ങിനെ കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ പറയുന്നത്. കൺസീൽഡ് വയറിങ് ലോങ് ലൈഫാണ്. അതുപോലെ മെക്കാനിക്കൽ ഇഞ്ചുറി ഒന്നും ഏൽക്കില്ല. ഏറ്റവും നല്ല വയറിങ്ങുകൾ കൺസീൽഡ് വയറിങ്ങാണ്. ഇതിൽ തന്നെ കൺസീൽഡ് വയറിങ്ങിലെ സ്വിച്ച് ബോർഡുകളുടെ ഹൈറ്റുകളും അതുപോലെ തന്നെ ബെഡ് സ്വിച്ചിലെ ഹൈറ്റുകളും ഇതൊക്കെ നമ്മൾ പല സ്ഥലത്തും പല രീതിയിലാണ് വെച്ചത്. അതുകൊണ്ട് അത് കറക്റ്റായിട്ട് NEC കോഡ് ഉപയോഗിച്ച്, നാഷണൽ ഇലക്ട്രിക്കൽ കോഡ് ഉപയോഗിച്ച് കറക്റ്റ് അളവുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വയറിംഗ് ചെയ്യാവുന്ന വീടുകളിലെ ഉടമസ്ഥരുമായിട്ട് കറക്റ്റ് ബെഡിൻ്റെ പൊസിഷൻ, അതുപോലെ തന്നെ കിച്ചണിൽ വരുന്ന ഫ്രിഡ്ജ്, അതായത് വാഷിംഗ് മെഷീൻ, എവിടെയൊക്കെ വരുന്ന ഓരോ ഉപകരണങ്ങളിൽ അപ്ലയൻസുകളൊക്കെ കറക്റ്റ് നമ്മൾ ആദ്യം തന്നെ ഒരു പ്ലാൻ ചെയ്യണം. എന്നിട്ട് അത് വെച്ചാണ് നമ്മൾ വയറിങ്ങിൽ അവിടേക്ക് സ്വിച്ച് ബോർഡുകൾ വെക്കേണ്ടത്. അതുമല്ലെങ്കിൽ വീട് പ്ലാൻ ചെയ്ത എൻജിനീയറുമായിട്ട് സംസാരിച്ച ശേഷമാണ് നമ്മൾ കറക്റ്റ് ബെഡിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ വെക്കേണ്ടത്. പല സ്ഥലത്തും പല സ്വിച്ച് ബോർഡുകൾ വെച്ച് കഴിഞ്ഞാൽ ബെഡ് വെക്കുന്ന പൊസിഷനിലേക്ക് നമുക്ക് സ്വിച്ച് ഇടാൻ കഴിയാത്ത ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഹൈറ്റുകളും കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ സ്വിച്ച് ബോർഡുകൾ അഥവാ ബെഡ്റൂമിലേക്ക് മെയിൻ സ്വിച്ച് ബോർഡുകൾ, ഡൈനിങ് ഹാളിൽ, കിച്ചണിൽ, ബാത്റൂമിൽ, ഇതൊക്കെ വരുന്ന കറക്റ്റ് മെയിൻ സ്വിച്ച് ബോർഡുകളുടെ ഹൈറ്റുകൾ 1.3 മീറ്ററാണ്, അഥവാ 130 സെൻറ്റിമീറ്ററാണ് വെക്കേണ്ടത്. അതുപോലെ ബെഡിൻ്റെ ഹൈറ്റുകൾ, സ്വിച്ച് ബോർഡിൻ്റെ ഹൈറ്റുകൾ 60 സെൻറ്റിമീറ്ററാണ്. അതുപോലെ നമ്മൾ സോക്കറ്റുകൾ, ഔട്ട്ലെറ്റൊക്കെ 0.25 ആൻഡ് 1.3 മീറ്റർ ഒക്കെയാണ് വെക്കേണ്ടത്. ഇതിൽ ഡിസ്ട്രിബ്യൂഷൻ ബോക്സുകൾ വെക്കേണ്ടത് കറക്റ്റ് 2 മീറ്ററിൽ കൂടുതലാവാൻ പാടില്ല. 1.5 മീറ്റർ, 1.70 സെൻറ്റിമീറ്ററിൽ ഒക്കെയാണ് മീറ്ററിലാണ് നമ്മൾ വെക്കേണ്ടത്. കറക്റ്റ് ELCBയും അത് നമ്മൾ സർക്യൂട്ട് ബ്രേക്കറൊക്കെ നമ്മൾ കൈകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ബോക്സുകളൊക്കെ വെക്കേണ്ടത്. അതുപോലെ തന്നെ പുറത്തുള്ള മെയിൻ സ്വിച്ച്, മീറ്റർ ബോർഡൊക്കെ പുറത്താണ് വെക്കുന്നത്. അത് കറക്റ്റ് ഹൈറ്റ് പറഞ്ഞാൽ 5 അടിയാണ്. അതും അല്ലെങ്കിൽ 1.5 മീറ്ററിലാണ് കറക്റ്റ് നമ്മൾ വെക്കേണ്ടത്. പിന്നെ റൂമിലെ ബൾബ് ഹോൾഡറുകൾ അഥവാ ആംഗിൾ പാറ്റേൺ ഇതൊക്കെ വെക്കേണ്ടത് 2.25 മീറ്ററിന് കുറയാതെ വെക്കണം. NECയിലെ കറക്റ്റ് ഹൈറ്റുകളാണ് ഫ്ലോർ ലെവലിൽ നിന്ന് 2.25 മീറ്റർ കുറയാതെ വെക്കണം. ബൾബുകളുടെ ഹൈറ്റുകൾ, അതുപോലെ തന്നെ സീലിംഗ് ഫാനിൻ്റെ ഹൈറ്റുകൾ 2.75 മീറ്ററാണ്. ഇത്രയുമൊക്കെയാണ് ഈ NEC കോഡുകൾ ഉപയോഗിച്ച് നമ്മൾ കറക്റ്റാക്കുന്ന ഹൈറ്റ് ലെവലുകൾ. ഇപ്പോൾ ഇതൊക്കെ PSC ക്വസ്റ്റ്യനായിട്ട് PSCയിലേക്ക് ഈ ക്വസ്റ്റ്യനുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളും ഈ കറക്റ്റ് വിവരങ്ങളൊക്കെ അവർക്കും വലിയ ഉപകാരമാവും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇതാണ് പുതിയ വീടിൻ്റെ പ്ലാന്. അപ്പം ഈ പ്ലാൻ എന്ന് പറയുന്നത് 1200 സ്ക്വയർ ഫീറ്റിനുള്ളിൽ വരുന്നുണ്ട്. ഇതിലിപ്പം വരുന്നത് 2 ബെഡ്റൂം, 1 ഡൈനിങ് ഹാള്, 1 കിച്ചണ്, 1 സ്റ്റെയർ, 2 ബാത്റൂം, ഇങ്ങനെയാണ് ഈ പ്ലാനിൽ കൊടുത്തത്. അപ്പം ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിൽ വയറിങ് ചെയ്ത് ഒരു വെട്ടി വെച്ചതിൻ്റെ പൈപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു ഡിസൈനും കാര്യങ്ങളുമാണ്, അതിൻ്റെ ഹൈറ്റും കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പം ഒന്ന് ഓക്കെ. അപ്പോൾ ഇതാണ് 1200 സ്ക്വയർ ഫീറ്റിനുള്ളിലാണ് ഇത് വരുന്നത് മൊത്തം. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ വരുന്നത് ഓരോ ഹൈറ്റും കാര്യങ്ങളും, സ്വിച്ചിൻ്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.
ഇവിടെയാണ് ബെല്ലിൻ്റെ സ്വിച്ച് വെച്ചത്. ഫ്രണ്ട് സിറ്റ് ഔട്ടിൽ നിന്ന് കയറുന്ന സ്ഥലത്താണ് ബെല്ലിൻ്റെ സ്വിച്ച് വെക്കുന്നത്. ഇതൊക്കെ കറക്റ്റ് ഹൈറ്റ് ലെവലിൽ പറഞ്ഞാൽ 1.3 130 സെൻറ്റിമീറ്ററിലാണ് ഇത് വെച്ചത്. ഇതാണ് സിറ്റ് ഔട്ടിലേക്ക് വരുന്ന സിറ്റ് ഔട്ടിലേക്ക് 2 ബൾബ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഫാന് സീലിംഗ് ഫാനൊക്കെ വെക്കാണ്ട്. ഡൈനിങ് ഹാളിലേക്കാണ് ഡൈനിങ് ഹാളിലേക്കുള്ള മെയിൻ സ്വിച്ച് ബോർഡാണിത്. ഇവിടെ ഒന്നുണ്ട്, പിന്നെ ആ സൈഡിലുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്വിച്ച് ബോർഡിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഫ്ലോർ ലെവലിൽ 1.3 മീറ്ററാണ് വെക്കേണ്ടത്. അത് 130 സെൻറ്റിമീറ്ററിലാണ് ഹൈറ്റ് കറക്റ്റ് വെക്കേണ്ടത്. പിന്നെ ഇവിടെ ഒരു ബേസാണ് ഇവിടെ വരുന്നത്. ഇവിടെയാണ് ബേസ് വരുന്നത്. ബേസിൻ്റെ മിററിലേക്കാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പൈപ്പ് അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞു തരും. പിന്നെ ഇവിടെയാണ് ടിവിൻ്റെ പൊസിഷൻ വെച്ചത്. ടിവിൻ്റെ പൊസിഷൻ 1.10 ടിവിൻ്റെ ഹൈറ്റ് വെക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് ഇത് പിന്നെ വെട്ടി വെച്ചത്. പിന്നെ ബെഡ്റൂമിലേക്ക് പോവുകയാണെങ്കിൽ ഇതാണ് ബെഡ്റൂമിലേക്കുള്ള ബെഡ് സ്വിച്ചിൻ്റെ അളവാണ് ഇത്. ബെഡ് സ്വിച്ച് ഇവിടെ ബെഡ് നിൽക്കുന്ന വിധം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ബെഡ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബെഡ് സ്വിച്ചിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 80 സെൻറ്റിമീറ്ററിലാണ് വെച്ചത്. അപ്പോൾ 55 സെൻറ്റിമീറ്ററൊക്കെ മതി. അത് 60 സെൻറ്റിമീറ്ററാണ് സാധാരണ വെക്കാറ്. അപ്പോൾ സെൻട്രൽ ബെഡ് ആണെങ്കിൽ മാത്രം 60 സെൻറ്റിമീറ്ററിലൊക്കെ ആക്കിയിട്ട് വെക്കല്. അപ്പോൾ ഇവിടെ സൈഡിലേക്ക് വെക്കേണ്ട ബെഡ് ആയതുകൊണ്ട് 80 സെൻറ്റിമീറ്ററിലാണ് ഇത് വെച്ചത്. അതുപോലെ തന്നെ ബൾബ് ഹോൾഡറിൻ്റെ ഹാൻഡിൽ ബാറിൻ്റെ ഹൈറ്റ് എന്നാൽ 2.25 മീറ്ററിൽ ഒരിക്കലും കുറയരുത്. അതിനനുസരിച്ചാണ് ഇത് വെച്ചത്. എന്തായാലും മിനിമം 2.25 മീറ്റർ എന്തായാലും വേണം ബൾബ് ഹോൾഡറിൻ്റെ ഹൈറ്റുകൾ. പിന്നെ ഇവിടെ ഒരു ഈ ബെഡ്റൂമിലെ മെയിൻ സ്വിച്ച് ബോർഡാണ് ഇത് വരുന്നത്. ഒരു 1.3 മീറ്ററാണ്. എല്ലാ സ്വിച്ച് ബോർഡിലും 1.3 മീറ്ററിലാണ് വെക്കേണ്ടത്. ഒരു ഫുഡ് ലാമ്പാണ്. ഫുഡ് ലാമ്പ് എന്ന് പറഞ്ഞാൽ 30 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 20 സെൻറ്റിമീറ്റർ എങ്കിലും മിനിമം വെക്കണം. 20 സെൻറ്റിമീറ്റർ മിനിമമായിട്ട് വെക്കണം ഫുഡ് ലാമ്പ്. ഇനി അടുത്ത ബെഡ്റൂമിലേക്ക് പോകും. ബെഡ്റൂമിൻ്റെ ഇടയിലാണ് സ്റ്റെയർ വരുന്നത്. സ്റ്റെയറിൻ്റെ സ്വിച്ച് ഇവിടെയാണ്. അതുപോലെ തന്നെ ഇതൊക്കെ കൊടുത്തത് ഈ ഫുഡ് ലാമ്പാണ്. അപ്പോൾ അത് 40 സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് ഇതൊക്കെ വെച്ചത്. ഈ ബെഡ്റൂമിലേക്ക് പോകാൻ ഇവിടെയാണ് നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ ബോർഡ് വരുന്നത്. ഇവിടെ വെട്ടിയിട്ടില്ല. അപ്പോൾ സാധനം കിട്ടിയില്ല. അപ്പോൾ കിട്ടിയതിന് ശേഷമാണ് ഇത് വെട്ടണം. അപ്പോൾ ഇവിടെ വെക്കുന്ന ഡിസ്ട്രിബ്യൂഷൻ ഹൈറ്റ് എന്ന് പറയുന്നത് 2 മീറ്ററാണ്. NEC കോഡ് ഉപയോഗിച്ച് 2 മീറ്ററിന് കൂടുതലാകാൻ പാടില്ല. അപ്പോൾ നമ്മൾ ALCB ഒക്കെ ഓൺ ഓഫ് ആകുന്ന കറക്റ്റ് ഹൈറ്റിൽ തന്നെയാണ് ഇത് വെക്കേണ്ടത്. അതിനനുസരിച്ചാണ് ഇവിടെ വെക്കേണ്ടത്. ഇതിൻ്റെ അടുത്ത റൂമാണ് ബെഡ്റൂമാണ്. അടുത്ത ബെഡ്റൂമിലേക്കാണ് ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ മാസ്റ്റർ സ്വിച്ച് വരെ കണക്ഷൻ ചെയ്യാനുണ്ട്. ബെഡ് സ്വിച്ച് വെക്കേണ്ട അതേ ഹൈറ്റിൽ തന്നെയാണ്. 80 സെൻറ്റിമീറ്ററിലാണ്. AC പോയിന്റ് ഉണ്ട്. വാൾ ഫാൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഫുഡ് ലാമ്പ് എന്നിങ്ങനെയാണ് ഇവിടെയൊക്കെ വെക്കുന്നത്. ഇതിലും ഫുള്ള് വെട്ടി വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാനുണ്ട്. ഇതാണ് ഇവിടെയാണ് മെയിൻ സ്വിച്ച് ബോർഡ് വരുന്നത്. ഇവിടെയാണ് ഫുഡ് ലാമ്പിൻ്റെ ഹൈറ്റ് എന്നാൽ 20 സെൻറ്റിമീറ്ററാണ് വരുന്നത്. ഇനി അടുത്ത കിച്ചൺ ആണെങ്കിൽ കിച്ചണിലേക്ക് വരികയാണെങ്കിൽ കിച്ചണിലേക്ക് നമ്മളെ ഫ്രിഡ്ജിൻ്റെ പൊസിഷനാണ് ഇവിടെ നിന്ന്. ഫ്രിഡ്ജിൻ്റെ പൊസിഷനിൽ 1.3 മീറ്ററിൽ ഇതൊരു മിക്സി അല്ലെങ്കിൽ ഗ്രൈൻഡർ അങ്ങനത്തെ ഒക്കെ ഉപയോഗിക്കാൻ അവിടെയാണ് മോട്ടറിൻ്റെ സ്വിച്ച് ബോർഡ് വരുന്നത്. അപ്പോൾ മെയിനായിട്ട് ഉപയോഗിക്കേണ്ടത് ഇതിൻ്റെ കറക്റ്റ് നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ആൻഡ് ഫാൻ ലൈറ്റ് സബ് സർക്യൂട്ടും ഉണ്ടാവും. അതായത് പവർ സബ് സർക്യൂട്ട് ഉണ്ട്. പവർ സബ് സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ 3000 വാട്ട്സ് അല്ലെങ്കിൽ 2 പോയിൻ്റാണ്. അതുപോലെ തന്നെ ലൈറ്റ് ആൻഡ് ഫാന് കൊടുക്കേണ്ട രീതി പറഞ്ഞാൽ 10 പോയിൻ്റ് അല്ലെങ്കിൽ 800 വാട്ട്സ് ആണ്. അങ്ങനെയാണ് കറക്റ്റ് കൊടുക്കേണ്ടത്. അതിനനുസരിച്ചാണ് ഇത് ക്രമീകരണം. ഈ പ്ലാനിൽ കറക്റ്റ് കൊടുക്കുന്നത് ഒരു 3000 വാട്ട്സ് വരെ മാക്സിമം പോകുള്ളൂ. അത്രയും ചെറിയൊരു ഫാനാണ്. പിന്നെ പുറത്ത് 2 ബാത്റൂം ഉണ്ട്. അതിൻ്റെ സ്വിച്ച് ബോർഡുണ്ട്. പിന്നെ സീലിങ്ങൊക്കെ വയ്ക്കാനുണ്ട്. അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ സ്വിച്ച് ബോർഡിൻ്റെ ഹൈറ്റുകളും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആക്കണം. പിന്നെ മെയിൻ സ്വിച്ചിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 5 അടിയിലാണ്. പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് പിന്നെ ഉള്ളത് കറക്റ്റ് നമ്മളെ സിംഗിൾ ഫേസ് സർക്യൂട്ടിൽ നമ്മൾ 5000 വാട്ട്സ് ആണ് മാക്സിമം പെർമിസിബിൾ ആയിട്ടുള്ള വാട്ട്സ് എന്നാൽ 5000 വാട്ട്സ് ആണ്. അപ്പോൾ അതിന് മുകളിലേക്ക് നമ്മൾ വാട്ട്സ് വരികയാണെങ്കിൽ 3 ഫേസിലേക്കാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിൽ. ഇനി പൈപ്പ് അടിച്ചതിന് ശേഷം ബാക്കിയുള്ള വീഡിയോസ് ഇടാം.